നിബന്ധനകളോടുകൂടി ജില്ലയിൽ ഹൗസ് ബോട്ടുകൾക്കും ശിക്കാരവള്ളങ്ങൾക്കും പ്രവർത്തനാനുമതിയായി. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത ജീവനക്കാരെ ഉപയോഗിച്ച് മാത്രമേ പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ. ഇവയിലെത്തുന്ന സഞ്ചാരികൾ 72 മണിക്കൂറിനുള്ളിൽ എടുത്ത RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റോ കോവിഡ് വാക്സിൻ 1 ഡോസ് സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. ഹൗസ് ബോട്ടുകളും ശിക്കാരവള്ളങ്ങളും ദിവസവും അണുവിമുക്തമാക്കിയ ശേഷമേ യാത്രയ്ക്കായി സജ്ജമാക്കാൻ പാടുള്ളൂ. ഇത്തരത്തിൽ കർശന നിയന്ത്രണങ്ങളോടെയാണ് ജില്ലാ ഭരണകൂടം യാത്രാനുമതി നൽകിയിരിക്കുന്നത്. ഉത്തരവുകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവിയും ടൂറിസം ഡിപ്പാർട്ട്മെന്റും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉല്ലാസയാത്രക്കായി എത്തുന്ന വിനോദസഞ്ചാരികൾ ഇത്തരം കർശന നിയന്ത്രണങ്ങൾ എത്രമാത്രം പാലിക്കും എന്ന കാര്യത്തിൽ ഹൗസ് ബോട്ട് ഉടമകൾക്കും ആശങ്കയുണ്ട്. 3-ാം തീയതി 4-ാം തീയതി അല്ല 5-ാം തീയതി തൊട്ട് വള്ളം ഓടിക്കൂടാൻ ഒരു അനുവാദം തന്നിട്ടുണ്ട്. പക്ഷേ കർക്കശമായ ചില നിലപാടുകളും അവർ പറയുന്നുണ്ട്. ഈ നിലപാടുകളെല്ലാം വെച്ചുകൊണ്ട് വള്ളം ഓടുന്നത് അസാധ്യമാണ്. കാര്യം ആ പറയുന്ന രൂപത്തിൽ വരുന്ന ഗസ്റ്റ് തയ്യാറാകാൻ സാധ്യതയില്ല. കാര്യം അവരെല്ലാം ഒരു എൻജോയ്മെൻറ്റിന് വരുന്നതാണ്. അവർക്ക് ഈ പറയുന്ന കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പാലിച്ചു കൊണ്ട് പോകാൻ നടക്കുന്ന കാര്യമല്ല. അത് ഒരിക്കലും അസാധ്യമാണ്. പക്ഷേ ഗവൺമെൻറ് അത് കാണുന്നില്ല. ടൂറിസം രംഗത്ത് ഇത് മുന്നോട്ട് പോകണമെങ്കിൽ നേരത്തെ എങ്ങനെയാണോ ഈ ടൂറിസം മേഖല നിലനിന്നത് അതേ സാഹചര്യത്തിൽ വിദേശത്തു നിന്നോ അല്ലെ നമ്മുടെ സംസ്ഥാനത്തു നിന്നോ വരുന്ന ആളുകൾക്ക് അവർക്ക് യഥേഷ്ടം വള്ളത്തെ കയറി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു ഫണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നിലനിൽക്കുന്ന പ്രശ്നം മാത്രമല്ല, കോവിഡിൻ്റെ ഒരു 3-ാം തരംഗം എന്ന രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വള്ളങ്ങളെല്ലാം കത്തിച്ച് കളയുക, അല്ലെങ്കിൽ അവരെല്ലാം ആത്മഹത്യയല്ല ചെയ്യുക എന്നല്ലാതെ യാതൊരു മാർഗവുമില്ല. ഇതിന് സംസ്ഥാന ഗവൺമെൻറ് ആവശ്യമായൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൽ ടൂറിസം അല്ലെങ്കിൽ ഹൗസ് ബോട്ട് മേഖല എന്ന് പറയുന്നത് നിശ്ചലമായി പോകും.